ഇലക്ഷൻ പ്രചരണം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഏറ്റവും വലിയ നേതാക്കന്മാർ കേരളത്തിൽ വന്ന് പറഞ്ഞു, ഈ പ്രാവശ്യം കേരളം നമ്മൾ കീഴടക്കും, പിടിച്ചെടുക്കും, നമ്മൾ കേരളത്തിൻ്റെ സംസ്കാരം മാറ്റും, പേര് മാറ്റും, ചരിത്രം മാറ്റും, എല്ലാം മാറ്റും. എന്നാൽ മതേതരത്തിന് കൂട്ടു നിൽക്കുന്നു എന്ന് നമ്മൾ വിചാരിച്ചത്, മുറുകെ പിടിക്കുമെന്ന് നമ്മൾ വിചാരിച്ച UDF അതിന് ഒത്താശ പാടുകയാണ്. ഒരക്ഷരം ഇതുവരെ BJP പറഞ്ഞതിനെതിരെ, ഞങ്ങൾ 8-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്, 7-ാം പേജിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. കാരണം നാളെ അങ്ങോട്ട് പോകാനുള്ളവരാണ്. രാത്രിയിൽ കിടന്നിറങ്ങുമ്പോൾ UDF, രാവിലെ എഴുന്നേൽക്കുമ്പോൾ BJP. ഇന്നലെ കേരളത്തിലെ സമുന്നതനായ നേതാവ് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എല്ലാ പാർട്ടിക്കാരും ആദരിക്കുന്ന K. കരുണാകരൻ എന്ന മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിയുടെ മകളുടെ വീട്ടിൽ വെച്ചാണ് നീണ്ട നിര BJPയിലേക്ക് കയറുന്നു കോൺഗ്രസ്സുകാർ. ആ സഹോദരിയുടെ സഹോദരൻ പറയുന്നു, 26 കഴിയട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം, എൻ്റെ വീട്ടിൽ മുരളീ ഭവനം എന്നാണ് ആ വീട്ടിൻ്റെ പേര്. പക്ഷേ മുരളീ ഭവനത്തിൽ മുഴുക്ക BJP ക്കാരാണ്. വേറൊരച്ഛൻ ഹൃദയവേദനയോടെ തിരുവനന്തപുരത്ത് നിന്ന് പറയുന്നു, എൻ്റെ മകൻ തോക്കും. അപ്പോൾ മകൻ പറയുന്നു, കാലഹരണപ്പെട്ട വയസ്സൻ, അയാൾ എന്തും പറയട്ടെ. ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, കാശിന് വേണ്ടി ഭീഷണിക്കടിമയായി. അപ്പോൾ ഇന്നലെ തന്നെ ഒരാൾ പറയുന്നു, AK ആന്റണിയുടെ മകൻ വലിയ കോഴ വാങ്ങിച്ചു. അപ്പോൾ മറ്റൊരു ന്യൂസാണ് വരുന്നത്, ഭീഷണിപ്പെടുത്തി BJPയിലേക്ക് കൊണ്ടുപോയതാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ നാടിൻ്റെ ജനാധിപത്യം, നാടിൻ്റെ മതേതരത്വം എല്ലാം കടപുഴുക്കുന്ന ഒരു വലിയ സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാം ആശങ്ക. ഒരാശങ്കയ്ക്കും വകയില്ല. April 26 തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, എല്ലാ സ്ഥലത്തും പോയി. ഇന്നലെ 3 സമ്മേളനങ്ങളുണ്ടായിരുന്നു കൊല്ലത്ത്, നിങ്ങൾക്കറിയാം, ചവറയിലും കണ്ണനല്ലൂരിലും ചടയമംഗലത്തും. ഈ 3 സ്ഥലത്തെ ആൾക്കാർ കണ്ടാൽ മതി, അവിടുത്തെ ഓഡിയൻസ് കണ്ടാൽ മതി, എത്രമാത്രം ഒരു ഇലക്ഷൻ പ്രചരണത്തിന് എത്രമാത്രം ആൾക്കാർ ഒത്തുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ ആശങ്കയാണ്, അങ്കലാപ്പാണ്, കേരളത്തിന് വേണ്ടിയുള്ള ആ തുടിപ്പാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് April 26 നമ്മൾ ഒറ്റക്കെട്ടായി പോളിംഗ് ബൂത്തിൽ പോകുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ശക്തമായ ഇടതു നിര കേന്ദ്രത്തിലില്ലെങ്കിൽ ഇവർ എന്തും സംഭവിപ്പിക്കും.